സ്നേഹിതരെ, ദൈവം ഒരിക്കലും നിങ്ങളുടെ അനുഗ്രഹങ്ങളെ തടയുന്ന ചെങ്കടലിനെ എടുത്തു മാറ്റുന്നവനല്ല, മറിച്ച് ആ ചെങ്കടലിന് നടുവിൽ വഴിവെട്ടുന്നവനാണ്. ദൈവം ഒരിക്കലും നിങ്ങൾ നടന്നു തളരേണ്ട മരുഭൂമികൾ എടുത്തു മാറ്റുന്നവനല്ല, മറിച്ച് ആ പൊള്ളുന്ന മരുഭൂമിക്കുള്ളിലും പകൽ മേഘത്തൂണായും രാത്രിയിൽ അഗ്നിശോഭയായും വഴി നടത്തുന്നവനാണ്. ദൈവം ഒരിക്കലും നിങ്ങൾ വീഴാനിടയുള്ള സിംഹക്കുഴികൾ എടുത്തു മാറ്റുന്നവനല്ല, മറിച്ച് ആ കുഴിയിലേക്ക് ഒരു ദൂതനെ അയച്ച് അലറുന്ന സിംഹത്തിൻ്റെ വായ് പൂട്ടുന്നവനാണ്. ദൈവം ഒരിക്കലും ഗോലിയാത്തിനെ പോലെയുള്ള ജീവിത പ്രതിസന്ധികൾ നിങ്ങൾക്ക് നൽകാതെ കാക്കുന്നവനല്ല, മറിച്ച് അതിനോടും മല്ലിടാൻ നിങ്ങളുടെ കരങ്ങൾക്ക് കരുത്തു പകരുന്നവനാണ്. ദൈവം ഒരിക്കലും നിങ്ങളുടെ സ്വപ്നങ്ങൾ കുരുതി കൊടുക്കേണ്ടി വരുന്ന മോറിയ മലമുകളിലെ ബലിക്കല്ലുകൾ തകർക്കുന്നവനല്ല, മറിച്ച് മരണം പറന്നിറങ്ങുന്ന നേരത്തും മാറോട് ചേർത്ത് പിടിച്ചൊരു മറുപടി നൽകുന്നവനാണ്. ദൈവം ഒരിക്കലും നീ വീണു കരയേണ്ട പൊട്ടക്കിണറുകൾ എടുത്തു മാറ്റുന്നവനല്ല, മറിച്ച് ആ വീഴ്ചയിലെ കണ്ണുനീരിനും അപ്പുറം അനുഗ്രഹങ്ങൾ വിളമ്പി വെച്ച് കാത്തിരിക്കുന്നവനാണ്. കടക്കാൻ ഒരു ചെങ്കടൽ നൽകിയതും നടക്കാൻ ഒരു മരുഭൂമി ഒരുക്കിയതും വീഴാൻ ഒരു സിംഹക്കുഴി നൽകിയതും നേരിടാൻ ഒരു ഗോലിയാത്തിനെ മെനഞ്ഞതും സ്വപ്നങ്ങൾ ബലി കഴിക്കാൻ ഒരു മോറിയാമല സൃഷ്ടിച്ചതും സ്നേഹമില്ലാത്തത് കൊണ്ടായിരുന്നില്ല, മറിച്ച് നിന്റെ കാലുകൾക്ക് കരുത്തു പകരാനായിരുന്നു. നിയമാവർത്തന പുസ്തകം 32-ാം അധ്യായം 11-ാം വാക്യം പറയുന്നത് പോലെ, കൂട് ചലിപ്പിക്കുകയും കുഞ്ഞുങ്ങളുടെ മുകളിൽ ചിറകടിക്കുകയും വിരിച്ച ചിറകുകൾക്കുള്ളിൽ കുഞ്ഞുങ്ങളെ വഹിക്കുകയും ചെയ്യുന്ന കഴുകനെ പോലെ പലപ്പോഴും അവൻ നമ്മുടെ കൂടിളക്കി നമ്മെ നിലത്തേക്കെറിഞ്ഞത് നമ്മുടെ ചിറകുകൾക്ക് പ്രശ്നങ്ങൾക്ക് മുകളിൽ ആഞ്ഞു വീശി ഉയരാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കി തരാനായിരുന്നു. ഗത്സമിൻ തോട്ടമാണ്, പൊട്ടിക്കരയുന്നത് സ്വന്തം പുത്രനാണ്. തോട്ടത്തിൽ ഒറ്റുകൊടുക്കപ്പെട്ട് അന്തിയിൽ കോടതിയിൽ വിചാരണ ചെയ്യപ്പെട്ട് പുലർവട്ടത്തിൽ പീഡനമേറ്റ് സന്ധ്യയിൽ വധിക്കപ്പെടേണ്ട കുഞ്ഞിനെ ആ നോവുകളിൽ നിന്ന് രക്ഷിച്ചവനല്ല ദൈവം, മറിച്ച് ഗത്സമനയുടെ ശോകം പടരുന്ന മേഘക്കൂടുകൾ പിളർന്ന് അവനൊരു ദൂതനെ അയച്ചു. സാരമില്ല കുഞ്ഞെ, വിയർപ്പിൻ്റെ മാനവരക്ഷയുടെ ദിനങ്ങൾ ഇനി ഏറെ കാതങ്ങൾ അകലെയല്ല. ചങ്ങാതി, നമുക്കും പ്രാർത്ഥിക്കാം. സഹനങ്ങൾക്ക് അറുതി വരുത്താനല്ല, മറിച്ച് സഹനങ്ങളിൽ കൂടെ സഞ്ചരിക്കുന്നവനായി, സഹനങ്ങൾ ഉൾക്കൊള്ളാൻ കരുത്തു പകരുന്നവനായി. പ്രിയ ദൈവമേ, നീ എന്നും ചാരത്തുണ്ടാവണമേ എന്ന്. ആമേൻ.